ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ഫുഡ് ആൻഡ് ക്രാഫ്റ്റ്. അപ്പോൾ നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കലത്തപ്പം അഥവാ കുക്കറപ്പമാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടും കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 2 കപ്പ് പച്ചരി വെള്ളത്തിൽ കുതിർത്തെടുത്തത്, ശർക്കര 350 ഗ്രാം, 3 ടീസ്പൂൺ ചെറുള്ളി, തേങ്ങാക്കൊത്ത്, 3/4 കപ്പ് ചോറ്, ബേക്കിംഗ് സോഡ, ജീരകം, വെള്ളം, 4 ടീസ്പൂൺ വെളിച്ചെണ്ണ. ഇനി നമുക്ക് കലത്തപ്പത്തിലേക്ക് ആവശ്യമായ മാവ് അരച്ചെടുക്കാം. അതിനു വേണ്ടി വെള്ളത്തിൽ കുതിർത്തെടുത്ത പച്ചരി, 3/4 കപ്പ് ചോറ്, ആവശ്യത്തിന് വെള്ളം, 1 ടീസ്പൂൺ ജീരകം. വെള്ളം കൂടാനോ കുറയാനോ പാടില്ല, ആവശ്യത്തിന് വെള്ളം. നന്നായിട്ട് അരച്ചെടുക്കുക. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി അരയ്ക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഓവർ വെള്ളമാവാനും പാടില്ല, വളരെ കുറയാനും പാടില്ല. നമ്മൾ ദോശയ്ക്ക് മാവൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ അല്ല, അതിനേക്കാളും കുറച്ച് കുറവായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു കൺസിസ്റ്റൻസി ഉണ്ടാവണം. നമുക്കിനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കണം. അതിന് മുന്നായിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ചതച്ചു കൊടുക്കുക ശർക്കര ഒന്ന്. അപ്പോൾ വേഗം ഉരുക്കി കിട്ടും. ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ, ഓവർ വെള്ളം ഒഴിക്കാൻ പാടില്ല. കാരണം ഓൾറെഡി നമ്മൾ ഉരുക്കുമ്പോൾ തന്നെ ഒരു വെള്ളമായിട്ടാണല്ലോ വരാം. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ കരിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്, നന്നായിട്ട് ഉരുക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചിട്ട് വേണം മാവിലേക്ക് ഒഴിക്കാൻ, കാരണം അതിൽ കുറച്ച് കല്ല് അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അരിച്ചൊഴിക്കണം, നന്നായിട്ട് അരിച്ചൊഴിക്കുക. ആ ചൂട്ടോടെ തന്നെ ഒഴിക്കണം കേട്ടോ, ചൂടാറാൻ നിൽക്കരുത്, ആ ചൂട്ടോടെ ഒഴിക്കണം, എന്നാലേ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക, മാവിൽ നന്നായി മിക്സ് ചെയ്യുക. ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുക്കുക, ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് തേങ്ങാക്കൊത്തുകളൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ കുക്കറിൽ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്, വേറെ പാത്രം യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ കുറച്ച് ബെറ്റർ ആയിരിക്കും ഇത്. അപ്പോൾ ആദ്യം തന്നെ 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. അതിനുശേഷം തേങ്ങാക്കൊത്തുകൾ ഇട്ട് കൊടുക്കുക. അധികം ഫ്രൈ ആകാൻ പാടില്ല, ഒരു ഗോൾഡൻ കളറൊക്കെ വരുന്നവരെ ഫ്രൈ ചെയ്യാം. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ കരിയും. അപ്പോൾ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. ഏകദേശം ബ്രൗൺ അല്ലെങ്കിൽ ഒരു ഗോൾഡൻ കളറായി വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അതിൽ നിന്ന് മാറ്റാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ഫ്രൈ ചെയ്യാൻ പോണത് ചെറുള്ളിയാണ്. ചെറുള്ളിയും ഏകദേശം ഒരു ഗോൾഡൻ കളർ വരെ ഫ്രൈ ചെയ്യാം. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഒരു ഗോൾഡൻ കളറൊക്കെ വന്നു, ബ്രൗൺ കളറുമായിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്ന് മാറ്റാം. ഇനി നമ്മൾ മെയിൻ സ്റ്റെപ്പിലേക്കാണ് കടക്കാൻ പോണത്. അതിന് 1 ടീസ്പൂൺ കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായിട്ട് റൊട്ടേറ്റ് ചെയ്യാം, എല്ലായിടത്തേക്കും വെളിച്ചെണ്ണ ആവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കലത്തപ്പം വിട്ട് കിട്ടും, അങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കില്ല. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചെറുള്ളിയുടെ ഫ്രൈയും പിന്നെ തേങ്ങ ഫ്രൈയും പിന്നെ മുകളിലിടാൻ മറക്കരുത്. ഞങ്ങൾ ജസ്റ്റ് അതൊന്ന് വിട്ടു പോയിട്ടുണ്ട് വീഡിയോ എടുക്കാൻ, അപ്പോൾ നിങ്ങൾ മറക്കരുത് ഇടാൻ. അതിന് ശേഷം മാത്രം കുക്കർ മൂടുക. അതിനുശേഷം മുകളിൽ ആ വിസിൽ നമുക്ക് ആവശ്യമില്ല, അത് വെക്കേണ്ട കേട്ടോ. അതെ, നമ്മുടെ കലത്തപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഹായ്, നല്ല രസമുണ്ട് കാണാൻ. ഇനി നമ്മൾ വെന്തോ നോക്കാനായിട്ട് ജസ്റ്റ് ഒരു പപ്പടക്കോലോ ഒന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കാം. ഏതമ്മ ഒന്നായിട്ടില്ല, അപ്പോൾ റെഡി ചെയ്യുന്നതാണ് അതിൻ്റെ മീനിങ്. നമുക്കത് പുറത്തെടുക്കാം, ഒരു പ്ലേറ്റിലേക്ക് വെക്കാം. നല്ല സോഫ്റ്റായിട്ടുണ്ട്. നമ്മളെല്ലാവരും വീട്ടിലപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഉള്ളിലൊക്കെ കാണാൻ നല്ല ഭംഗി, നല്ല സോഫ്റ്റാണ്, നല്ല കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും എന്തായാലും കുട്ടികൾക്ക് വലിയവർക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. താങ്ക് യു ഫോർ വാച്ചിങ് അവർ വീഡിയോ. ഓക്കെ, ബൈ ഫ്രണ്ട്സ്.